എല്ലാവർക്കും മീൻപ്രാന്ത് യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മള് കഴിഞ്ഞ ദിവസം 2 ഫ്രിഡ്ജ് ബോക്സ് എടുത്തായിരുന്നു. അപ്പൊ അതിനകത്ത് ശരിക്കും അഴുക്കൊക്കെ ഉണ്ട്. അതിന്റെ കെമിക്കലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നല്ല വൃത്തിയാക്കി എടുക്കണം. അപ്പൊ നമ്മൾ ഇത് കഴുകാനായിട്ട് വന്നേക്കാണ്. അപ്പൊ ഇപ്പോഴത്തെ കോലാണിത്. നമ്മൾ ഈ ചെളിയൊക്കെ കളഞ്ഞ നല്ല സൂപ്പറായിട്ട് ഇത് വെളുപ്പിച്ചെടുക്കണം. ഇതില് വലിയ ചെളിയില്ല, ഇതിന് നല്ലവണ്ണം ചെളിയുണ്ട്. ഇതില് കെമിക്കലൊക്കെ ശരിക്കും കളയണം. എന്നിട്ട് പിന്നെ ഇത് MC-യിൽ വെച്ച് ഒട്ടിക്കുകയൊക്കെ ചെയ്യണം. ഈ ഓട്ടയൊക്കെ ശരി. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ MC-യിൽ അടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ 2 MC-യിൽ എടുത്തിട്ട് ഒരുമിച്ച് കുഴച്ചിട്ടാണ് അതിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്യേണ്ടത്. വെള്ളം തടിയിലേക്ക് കയറ്റി കിട്ടും. നമ്മൾ വെള്ളം പോകാതിരിക്കാൻ വേണ്ടി മിക്സിയിലിടിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഇലക്ട്രിക് ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ വലിയ ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇതുങ്ങളെ ഇറക്കി വിടുകയാണ്. The black thing nails. Actually. ഇത് നമ്മുടെ സ്നെയിലാണ്. ഒരു അഴുക്കൊക്കെ തിന്നോളും. അപ്പൊ നമുക്ക് ഇതിനെ കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ പ്ലാറ്റിയാണ്. പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളാണ്. അപ്പൊ നമ്മൾ അതിനെ ഇതിന്റെ കൂടെ ഇറക്കി വിടുവാണ്. നമ്മൾ പ്ലാറ്റീനെ എപ്പോഴും കുഞ്ഞിനെ ഇറക്കി. ഇത് നമ്മളുടെ കുറച്ച് പ്ലാറ്റിയ റെഡിൻ്റെ കുഞ്ഞുങ്ങൾ കുറച്ച് സൈസ് ആയതാണ്. പിന്നെ കുറച്ച് ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളോടെ കിടപ്പുണ്ട്. അതിനെ നമ്മൾ ഈ ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇടുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് എടുത്തായിരുന്നു. 2 ഫ്രിഡ്ജ് ബോക്സ് ആണ് എടുത്തത്. അന്നേരം നമ്മളത് കഴുകി വൃത്തിയായിട്ട് MC-യിലൊക്കെ അടിച്ചു. അന്നേരം നമ്മുടെ കുറച്ച് ക്ലിപ്സൊക്കെ നഷ്ടപ്പെട്ടു പോയി.
എന്നാന്ന് വെച്ചാൽ നമ്മൾ ഫോണിലാണ് വീഡിയോ ചെയ്തത്. അന്നേരം നമ്മൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ട് ഈ ഫ്രിഡ്ജ് ബോക്സ് നല്ലവണ്ണം വൃത്തിയാക്കി എടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഫിഷസിനൊക്കെ നല്ലവണ്ണം പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊട്ടാസ്യം പെർമാംഗനേറ്റും കല്ലുപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലവണ്ണം കഴുകണം. പൊട്ടാസ്യം പെർമാംഗനേറ്റ് നമ്മൾ എടുക്കുമ്പോൾ ഒരു ഇച്ചിരി എടുക്കാവുള്ളൂ, അധികം ആയാലും പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ശരിക്കും കഴുകി എടുത്ത് നമ്മൾ MC-യിലൊക്കെ അടിച്ച് മീനുകളെ ഈ വീഡിയോയിൽ ഇറക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്കുണ്ടല്ലോ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. കളർ ഫിഷ് ലവർ എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ. ഓട്ട വെച്ചിട്ടുണ്ട്, എപ്പോഴത്തെ ഓർമ്മ കിടക്കണ്ട, അത് കൊള്ളില്ല. അപ്പോൾ നമ്മൾ നല്ല നോക്കി 2.5 എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വാങ്ങിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജ് അപ്പോൾ ഇതാണ് ഞാൻ എടുത്തേക്കുന്ന ഫ്രിഡ്ജ് ബോക്സ്. ഇത് പറയണം കുറച്ച് ചെളിയൊക്കെ നമ്മൾ കഴുകി കുട്ടപ്പനൊക്കെ എടുക്കും. ഡോറ് നമ്മൾ എടുക്കുന്നില്ല, ഡോറ് നമ്മൾ മാറ്റും. ഇതിൻ്റെ ഈ സാധനമൊക്കെ നമ്മളൊക്കെ അഴിച്ചു കളയണം. എന്നിട്ട് ഇവിടെയൊക്കെ MC-യിൽ അടിക്കാനുണ്ട്.